നടപ്പിലാക്കാൻ മുൻകൈ എടുക്കേണ്ടത് അതത് കോർപ്പറേഷനുകൾ. ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ കേരളത്തിലെ കോർപ്പറേഷനുകളിൽ ഒന്നാം സ്ഥാനത്ത് വന്നത് തിരുവനന്തപുരത്ത് മാത്രമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. ഭാരതീയ ജനതാ പാർട്ടി മുനിസിപ്പാലിറ്റികളിൽ ഭരണം കൈയാളിയത് കഴിഞ്ഞ 5 കൊല്ലക്കാലം പാലക്കാട് മാത്രമാണ്. പക്ഷേ പാലക്കാട് നഗരസഭ 5 കൊല്ലക്കാലം ചെയ്തത് ഈ കോഴിക്കോട് കോർപ്പറേഷൻ 5 കൊല്ലക്കാലം ചെയ്യാൻ പറ്റിയില്ല. എന്തുകൊണ്ടാണെന്നൊന്ന് വിശദീകരിക്കാൻ സിപിഎമ്മിന്റെ ഈ ഭരണം കൈയാളിയ ആളുകളൊന്ന് വിശദീകരിക്കുമോ? പാലക്കാട് നഗരസഭയുടെ ജനസംഖ്യ 130,000 കോഴിക്കോട് നഗരസഭയുടെ ജനസംഖ്യ 7-8 ലക്ഷത്തിനടുത്ത് വരും. പാലക്കാട് നഗരസഭയിൽ 5 കൊല്ലക്കാലത്തിനിടയിൽ 3,500 പാവപ്പെട്ട ആളുകൾക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. കോഴിക്കോട് നഗരസഭയിൽ 3,079 130,000 ജനങ്ങളുള്ള പാലക്കാട് 3,500 വീട് പണിയാമെങ്കിൽ 7 ലക്ഷം ജനങ്ങളുള്ള കോഴിക്കോട് സിപിഎമ്മിന്റെ നേതാക്കന്മാർ സംസ്ഥാന ഭരണത്തിന്റെ പിൻബലത്തിൽ ഭരിക്കുന്ന ആളുകൾ ദീർഘകാലമായിട്ട് ഞങ്ങൾ ഭരിക്കുന്നു, ഈ നാട്ടിൽ എല്ലാവരുടെയും ക്ഷേമം ഉറപ്പു വരുത്തുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നൊക്കെ നാഴികയ്ക്ക് 40 വട്ടം ആണയിടുന്ന ആളുകൾ എന്താ ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെ വീടില്ലാത്തവരുടെ കാര്യം മറന്നുപോയത്? 3,500 വീട് 1.5 ലക്ഷമുള്ള സ്ഥലത്ത് പണിതെങ്കിൽ ഇവിടെ ചുരുങ്ങിയത് 20,000 വീടുകൾ പണിയാൻ പറ്റുമായിരുന്നില്ലേ? എന്തുകൊണ്ട് സാധിക്കുന്നില്ല? കാരണം നിങ്ങൾക്കൊന്നും വീട് തന്നില്ലെങ്കിലും നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യും. കാരണം എന്താ? ഞാൻ ഇന്നലെയും സിംഗിലാബ് സിന്ദാബാദ് വിളിച്ചു, ഇന്നും ഞാൻ ഇംഗിലാബ് സിന്ദാബാദ് വിളിക്കുന്നു, നാളെയും ഇംഗിലാബ് സിന്ദാബാദ് വിളിക്കും. അതുകൊണ്ട് പാർട്ടിയുടെ അടിമകളായിട്ട് പാർട്ടി പറയുന്നത് മാത്രം ചെയ്യുന്നവരായിട്ട് പാർട്ടി നിങ്ങളെ അവഗണിച്ചാലും പാർട്ടിയുടെ പേരിൽ വോട്ട് വാങ്ങി നേതാക്കന്മാര് അവരുടെ മക്കളെ വിദേശ രാജ്യങ്ങളിൽ അയച്ച് പഠിപ്പിക്കുമ്പോഴും ഇവിടുത്തെ സാധാരണക്കാരൻ ഒരു നേരം കഞ്ഞുടിക്കാൻ വകയില്ലാതെ ജീവിക്കുമ്പോഴും അവന്റെ വോട്ട് കിട്ടും എന്നുള്ള അഹന്ത, ആ ധാർഷ്ട്യം. അതുകൊണ്ടല്ലേ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി, കേരളത്തിലെ ഭരിക്കുന്ന പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവിന്റെ മകൻ എവിടുന്ന് വന്നു ഈ കോടികളെടുത്ത് അമ്മാനമാടാൻ? തിരുവനന്തപുരത്തെ നിരവധി വ്യവസായ സ്ഥാപനങ്ങളിൽ നിക്ഷേപം ഉണ്ടാക്കാൻ കോടിയേരി ബാലകൃഷ്ണന് എവിടുന്ന് കിട്ടി ഈ വരുമാനം? എന്ത് ജോലി ചെയ്തിട്ടാണ് കോടിയേരി ബാലകൃഷ്ണൻ ശമ്പളം വാങ്ങിയത്? നിങ്ങളും ഞാനും ജോലി ചെയ്ത് ശമ്പളം വാങ്ങിയിട്ടുള്ള ആൾക്കാരാണ്. കോടിയേരി ബാലകൃഷ്ണൻ ജീവിതത്തിൽ ആകെ വാങ്ങിയിട്ടുള്ള ശമ്പളം MLA ആയിട്ടുള്ള ശമ്പളമാണ്. കോടിയേരി ബാലകൃഷ്ണൻ തലശ്ശേരിക്കാരനാണ്, ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ് തലശ്ശേരി. കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, എന്റെ അമ്മ പശുവിനെ വളർത്തി പാല് വിറ്റ് ചുറ്റുമുള്ള വീടുകളിൽ നിന്ന് ആ പാല് വിറ്റ് കിട്ടിയ പണം കൊണ്ടാണ് എന്നെ പഠിപ്പിച്ചത്. ആ അമ്മ ചെയ്തത് നല്ല കാര്യമാണ്, അധ്വാനിച്ചു മകനെ പഠിപ്പിച്ചു. കോടിയേരി ബാലകൃഷ്ണൻ എന്ത് ചെയ്തിട്ട മക്കൾക്ക് കോടികളുടെ സമ്പാദ്യം ഉണ്ടാകാൻ, കോടികളുടെ നിക്ഷേപങ്ങൾ ഉണ്ടാകാൻ, കള്ളപ്പണ ഇടപാടുകൾ നടത്താൻ അതിനുള്ള സാഹചര്യം എവിടുന്ന് വന്നു? സിപിഎം ഈ നാട്ടിലെ അവരെ വിശ്വസിക്കുന്ന ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടാണ് ഇത്രയും കാലം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല, BJP ക്കാരാരെയും വഞ്ചിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ധാരണയില്ല. പക്ഷേ നിങ്ങളെ വിശ്വസിച്ച ആളുകളെ നിങ്ങൾ വഞ്ചിച്ചു. ഞങ്ങൾ കൊയ്യും, വയലെല്ലാം ഞങ്ങളുടേതാകും എന്ന് പറഞ്ഞ ആളുകള് എവിടെ എത്തി? ഇപ്പോഴ് കേരളത്തില് 10,000 കണക്കിന് ആളുകൾക്ക് ഇന്നും സ്വന്തമായിട്ട് ഒരു തൊണ്ട് ഭൂമിയില്ല. ആരാ ഉത്തരവാദി? കേരളം ഭരിച്ച ആളുകൾക്ക് ആ ഉത്തരവാദിത്തിൽ നിന്ന് പിന്മാറാൻ പറ്റുമോ? ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൽ നഗരഭരണത്തിന്റെ ചുമതല കിട്ടിയിട്ടുള്ള ഒരേ ഒരു മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾ 5 കൊല്ലം കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾ തെളിയിച്ചു. നരേന്ദ്രമോദിയുടെ ഭരണം അതാണ്
ഈ രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ കാഴ്ചവെച്ചത് മറ്റ് സംസ്ഥാനങ്ങളുടെ ഉദാഹരണങ്ങളിലേക്ക് പോകണ്ട കേരളത്തിലെ ഉദാഹരണങ്ങൾ എടുത്ത് നമുക്ക് പരിശോധിക്കാം പാലക്കാട് നഗരസഭ കഴിഞ്ഞ 5 കൊല്ലക്കാലത്തിടയിൽ 6000 സൗജന്യ വാട്ടർ കണക്ഷനാണ് നൽകിയത് 6000 130000 ആളുകളുള്ള ജനസംഖ്യയുള്ള പാലക്കാട് നഗരസഭയിൽ 2050 പാലക്കാട്ടെ ജനസംഖ്യ എത്രയായിരിക്കും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അവിടുത്തെ വികസന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത് അതിനാണ് നഗര ആസൂത്രണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സിപിഎം കാര്യ ഇനിയെങ്കിലും പഠിച്ചില്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കഴിയട്ടെ നിങ്ങൾ ജയിക്കോ ജയിക്കാതിരിക്കോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ ചുരുങ്ങിയത് പാലക്കാട് പോയിട്ട് എന്താണ് നഗര ആസൂത്രണം എന്നൊന്ന് പഠിക്കണം ദേവിയേത് പഠിക്കണം കാരണം നിങ്ങളുടെ പണത്തിന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ തിരഞ്ഞെടുപ്പിൽ ജയിക്കാം ജയിക്കാതിരിക്കാതൊക്കെ സംഭവിക്കാം പക്ഷേ എല്ലാ കാലത്തും ജനങ്ങളെ വിട്ടികളാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാമെന്ന് കരുതരുത് ഒരു കാലത്ത് മാർക്സിസ്റ്റ് പാർട്ടി കേരള ഇന്ത്യയിലെ കോൺഗ്രസ് കഴിഞ്ഞാൽ അടുത്ത വലിയ പാർട്ടിയായിരുന്നു 1925-21 തുടങ്ങിയ പാർട്ടിയാണ് ഇന്നെവിടെ എത്തി 100 കൊല്ലം ഇപ്പോ ഈ കഴിഞ്ഞ മാസങ്ങളിലല്ലേ ആഘോഷിച്ചത് 100 കൊല്ലം ആഘോഷിക്കുമ്പോ ആകെ അവശേഷിക്കുന്നത് കേരളത്തിൽ അവണയാൻ പോകുന്ന ഒരു നാളം ബംഗാള് ഉപ്പുവച്ച കലം പോലെ ഒരു കാലത്ത് ഇപ്പോഴും എന്നോട് ഒരാൾ പറയായിരുന്നു ഞങ്ങൾ കേരളത്തെ ബംഗാളാക്കും എന്നാണ് പണ്ട് സിപിഎമ്മുകാര് കേരളത്തിൽ മുദ്രാവാക്യം വിളിച്ചിരുന്നത് നിങ്ങളൊരു ബംഗാൾ ആക്കണം എന്നാണ് എനിക്കിപ്പോ പറയാനുള്ളത് കാരണം ബംഗാളിൽ ഇപ്പൊ സിപിഎം എന്ന് പറയുന്നത് ആർക്കും വേണ്ടാത്ത ഒരു സംവിധാനമാണ് എന്തുകൊണ്ടുണ്ടായി എന്ന് വിലയിരുത്തണം എന്നെ ശ്രമിക്കുന്ന ചെറുപ്പക്കാരായിട്ടുള്ള സിപിഎമ്മുകാരുണ്ടാവും ഞാൻ അവരോടാണ് ഇത് പറയുന്നത് ഞാൻ പറയുന്നത് കേൾക്കുന്ന ചെറുപ്പക്കാരായിട്ടുള്ള സിപിഎമ്മുകാർ ബുദ്ധി പണയം വെച്ചിട്ടില്ലാത്ത ആളുകൾ ബുദ്ധി പണയം വെച്ചിട്ടുള്ള ആളുകൾ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല ബുദ്ധി പണയം വെച്ചിട്ടില്ലാത്ത ആളുകൾ ഒന്ന് ആലോചിക്കണം തർക്കിക്കാൻ നിങ്ങളുടെ മുന്നിൽ നേതാക്കന്മാർ പല കാര്യങ്ങളും പറയുന്നുണ്ടാവും പക്ഷേ നിങ്ങൾ സ്വതന്ത്രമായിട്ട് വിലയിരുത്തണം വസ്തുനിഷ്ഠമായിട്ട് വിശകലനം ചെയ്യണം പാർട്ടിയുടെ ഈ എന്താ പ്രത്യയ ശാസ്ത്രത്തിന്റെ പ്രതിബദ്ധതയുടെ തടവറയിൽ നിന്നുകൊണ്ടല്ല വിലയിരുത്തേണ്ടത് വസ്തുതകൾ മനസ്സിലാക്കി വിലയിരുത്തണം എന്നിട്ട് സ്വതന്ത്രമായിട്ട് തീരുമാനമെടുക്കണം നിങ്ങൾ ആ പാർട്ടിയിൽ തന്നെ നിന്നോ പക്ഷേ ആ പാർട്ടിയിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഏറ്റവും ചുരുങ്ങിയത് പാർട്ടിക്കകത്തെങ്കിലും നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് വാ തുറന്ന് പരസ്പരം ചർച്ച ചെയ്യും മാർക്സിസ്റ്റ് പാർട്ടി നേരിടുന്ന പ്രതിസന്ധി സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിന് നേതൃത്വം നൽകുന്നു കേരളത്തിന്റെ മുഴുവൻ നേതാവ് എന്ന് പറയുന്ന ആള് ജനങ്ങളെ മുഖം കാണിക്കാൻ ധൈര്യമില്ലാതെ ഒളിച്ചിരിക്കുകയല്ലേ അതല്ലേ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത് ജനങ്ങളെ നേരിടാൻ ധൈര്യമില്ലാത്ത ആള് ഞാൻ വടിവാളിന്റെ ഇടയിലൂടെ നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്താ കാര്യം അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങൾക്ക് വിലയിരുത്താനുള്ള അവസരം നൽകുന്ന ജനങ്ങൾക്ക് വിലയിരുത്താനുള്ള അവസരമാണ് നമ്മുടെ കോഴിക്കോടിന്റെ വികസനം എത്രയോ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു കാലത്ത് സാമൂതിരിയുടെ ഭരണമുണ്ടായിരുന്ന ബ്രിട്ടീഷ് പോർച്ചുഗീസുകാര് ഇന്ത്യ കണ്ടെത്താൻ വന്ന് എത്തിപ്പെട്ട സ്ഥലമാണ് കോഴിക്കോട് ഇവിടെ നിന്നാണ് അറേബ്യൻ രാജ്യങ്ങളിലേക്ക് അടക്കം വാണിജ്യ വ്യാപാര ബന്ധങ്ങൾ ഉണ്ടായിരുന്നത് അങ്ങനെ പേരുകേട്ട നഗരം ഇന്ന് എവിടെ നിൽക്കുന്നു ഇന്ന് കേരളത്തിൽ എത്രാം സ്ഥാനത്ത് നിൽക്കുന്നു അന്താരാഷ്ട്ര തലം നോക്കട്ടെ ദേശീയ തലം വിട് കേരളത്തിനകത്ത് ഇന്ന് കോഴിക്കോട് എത്രാം സ്ഥാനത്താണ് എന്തുകൊണ്ട് സംഭവിക്കുന്നു ഇതിൽ വിലയിരുത്തൽ നടത്തേണ്ട ഇതിൽ ആവശ്യമായിട്ടുള്ള തിരുത്തൽ നടത്തേണ്ട അവസരമാണ് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടി വേണോ ആ പാർട്ടി വേണോ എന്ന് മാത്രം തീരുമാനിക്കേണ്ടതല്ല തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നഗരഭരണത്തിൽ നയരൂപീകരണം നടക്കുന്ന നിയമസഭയും പാർലമെന്റും അല്ല നഗരസഭാ ഭരണത്തിൽ നയരൂപീകരണമില്ല
അടുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ നിയമം പാസാക്കുമ്പോൾ ഈ കോഴിക്കോട് നഗരസഭ പ്രമേയം പാസാക്കാറുണ്ട്. അത് ആളുകളെ പറ്റിക്കാനാണ്. അതിനപ്പുറത്ത് ഈ പ്രമേയം പാസാക്കിയതുകൊണ്ടും പാസാക്കാതിരുന്നതുകൊണ്ടും ഒരു വ്യത്യാസവും വന്നിട്ടില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഈ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന നിലപാടുകൾ തുടരുന്നതിന് പകരം ഈ നഗരത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഇവിടെ കുടിവെള്ളം, ഇവിടെ മാലിന്യ നിർമാർജനം, ഇവിടെ അടുക്കുചാൽ പദ്ധതി, ഇവിടെ റോഡുകൾ, ഇവിടെ വീട്, ഇതൊക്കെ ലഭ്യമാകാൻ എന്താണ് കോഴിക്കോട് ഉണ്ടാകേണ്ടത്, ഏത് തരത്തിലുള്ള ഒരു ഭരണ സംവിധാനം ഉണ്ടാകണം എന്ന് വിലയിരുത്തണം. അതില് ഞങ്ങള് ഈ പ്രദേശത്തെ ജനങ്ങളോട് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഡൽഹിയിൽ ഭരിക്കുന്നത് മാത്രമല്ല കേരളത്തിലും അതേ രീതിയിൽ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന ഭരണം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് പാലക്കാട്ടെ ഒരൊറ്റ ഉദാഹരണം കൊണ്ട് ഞങ്ങൾ കാണിച്ചു. കോഴിക്കോടും ഭാരതീയ ജനതാ പാർട്ടിയെ ഭരണമേൽപ്പിച്ചാൽ കോഴിക്കോട് പാലക്കാട് സൃഷ്ടിച്ചതിനേക്കാൾ വലിയ മാറ്റങ്ങൾ കോഴിക്കോട് സൃഷ്ടിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും സാധിക്കും. അതിന് ജനങ്ങളുടെ വിധിയെഴുത്തുണ്ടാകണം. ജനങ്ങൾ ബി ജെ പി വേണോ, സി പി എം വേണോ, കോൺഗ്രസ് വേണോ എന്നല്ല തീരുമാനിക്കേണ്ടത്. പകരം കോഴിക്കോടിന്, കോഴിക്കോട്ടുകാർക്ക് എല്ലാവർക്കും വീട് വേണോ, എല്ലാവർക്കും വെള്ളം വേണോ, എല്ലാവർക്കും റോഡുകൾ വേണോ, എല്ലാവർക്കും സുഖകരമായിട്ട് താമസിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടണമോ എന്ന് തീരുമാനിക്കണം. ആ തീരുമാനമെടുക്കാനുള്ള അവസരം എന്നുള്ള നിലയിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ലക്ഷ്യം, ഈ ഒരു മാറ്റം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി, ദേശീയ ജനാധിപത്യ സഖ്യം ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്. അതുകൊണ്ട് ഈ പ്രദേശത്തെ മൂന്ന് വാർഡുകൾ, കൊടുത്തോടും സിവിൽ സ്റ്റേഷനും ചേവരമ്പലത്തും മത്സരിക്കുന്ന ശ്രീമതി നിസി ബൈജു, ഇ പ്രശാന്ത് കുമാർ, സരിത പറയേരി എന്നിവർക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് അവരെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം ഈ പ്രദേശത്തെ ബഹുമാന്യരായിട്ടുള്ള മുഴുവൻ വോട്ടർമാരോടും എന്നെ ശ്രവിക്കുന്ന മുഴുവൻ സമ്മതിദായകരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.